Hi guys, this is Anina and ഇതുവരെ നിങ്ങൾ ഗിവ് അവേയിൽ പങ്കെടുത്തിട്ടില്ലെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അതിൽ കയറണം, ഇത് ഗിവ് അവേയിൽ പങ്കെടുക്കണം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് എക്സ്പ്ലോഷൻ ബോക്സിൻ്റെ ഡെക്കറേഷനാണ്. സോ ഡെക്കറേഷൻ ഇൻ ദ സെൻസ് ഞാൻ പാർട്ട് 1 പാർട്ട് 2 ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതിൽ പാർട്ട് 1 ആണ് ഇപ്പോൾ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. ആൻഡ് സോ ഇത് ഡെക്കറേറ്റ് ചെയ്യാൻ നമുക്ക് വേണ്ടത് ഒരു പേപ്പർ പാക്കാണ്. ഇത് നമുക്ക് ഷോപ്പിലും ഓൺലൈനായിട്ടും അവൈലബിൾ ആണ്. ഞാനിതൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് പേപ്പർ പാക്കിൽ നിന്ന്. 11.6 സെൻറ്റിമീറ്ററിലാണ് ഞാനിത് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി ഞാനിതൊക്കെ കൂടി ഇവിടെ സ്റ്റിക്ക് ചെയ്യാൻ പോവാണ്. ഇനി ഞാൻ നിങ്ങൾക്കൊരു ഐഡിയ കാണിച്ചു തരാം. നമ്മളിവിടെ കട്ട് ചെയ്യാണ്. പിശുക്കുക എന്ന് വിചാരിക്കണ്ട. പേപ്പർ പാക്കിനൊക്കെ അത്യാവശ്യം പ്രൈസ് ഉണ്ട്. പിന്നെ നമ്മൾ ഷിപ്പ് ചെയ്ത് വരുത്തിപ്പിക്കുന്നതാണ്. ഇനി ഷോപ്പിൽ നിന്ന് വാങ്ങണമെങ്കിലും അത്യാവശ്യം പ്രൈസ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ കാണാത്ത ഭാഗത്തുള്ളതൊക്കെ ഒന്ന് ജസ്റ്റ് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് വേറെ ഭാഗങ്ങളിൽ ആവശ്യം വരുമ്പോൾ നമ്മളത് യൂസ് ചെയ്യുക. അതൊരു നല്ല ഐഡിയ ആണ്. ഓക്കെ, ഇനി നമ്മൾ ഉള്ളിലത്തെ ബോക്സാണ് ഡെക്കറേറ്റ് ചെയ്യാൻ പോകുന്നത്. അതിന് ഞാൻ 7.6 സെൻറ്റിമീറ്ററിലുള്ളൊരു സ്ക്വയർ കട്ട് ചെയ്തിട്ട് അതൊക്കെ ഇവിടെ സ്റ്റിക്ക് ചെയ്യാൻ പോവാണ്. ഞാനിതാ ഫുൾ ഒട്ടിച്ച് കഴിഞ്ഞ് ഇനി അടുത്തത് ഈ ലവ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? നമ്മൾ നേരത്തെ എക്സ്പ്ലോഷൻ ബോക്സ് ഉണ്ടാക്കുമ്പോൾ അതിന് വേണ്ടി കട്ട് ചെയ്ത് വെച്ചിരുന്നതായിരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടതാണ്. അതേ സെയിം ലവ് ആണിത്. ഇത് വെച്ചിട്ടാണ് ഞാനിനി ബാക്കി ചെയ്യാൻ പോകുന്നത്, പേപ്പർ പാക്ക് കട്ട് ചെയ്യുന്നത്. ലവിൻ്റെ ബോർഡറിലായിട്ട് നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ചെയ്താൽ മതി. അപ്പം നമുക്ക് ഇങ്ങനെ കിട്ടുന്ന ലവ് നമ്മൾ പേപ്പർ പാക്കാണിത്. പേപ്പർ പാക്കിൻ്റെ ബാക്കിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുക്കുക. ഇങ്ങനെ നമുക്ക് 4 എണ്ണം വരയ്ക്കണം. എന്നിട്ട് അത് കട്ട് ചെയ്തെടുക്കണം. ഞാൻ ചെയ്യുന്ന പോലെ ചെയ്താൽ മതി. നമുക്കിവിടെ 4 ഹാർട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ നടുവിൽ നമ്മളൊന്ന് ജസ്റ്റ് കട്ട് ചെയ്യണം. കട്ട് ചെയ്യാൻ മീൻസ് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് വേണം കട്ട് ചെയ്യാൻ. അതെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ കണ്ടില്ലേ, ഇതാണ്. അത്രയെങ്കിലും ഒരു ഗ്യാപ്പ് ഇട്ടിട്ടൊന്ന് ജസ്റ്റ് രണ്ടും കൂടിയിട്ട് കട്ട് ചെയ്യുക. എന്നിട്ടത് നമുക്ക് സ്റ്റിക്ക് ചെയ്യണം. ഇതുപോലെ. അപ്പോൾ ഈ ബോക്സിൻ്റെ പുറം ഭാഗമൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് അകത്ത് ചെയ്യാം. 7.6 സെൻറ്റിമീറ്ററിൽ നമ്മൾ സ്ക്വയറൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞ് ഇനി നമ്മളത് സ്റ്റിക്ക് ചെയ്യാൻ പോവുകയാണ്. ഇനി ചെയ്യാനുള്ളത് ലവ് പാർട്ടാണ്. അത് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ബാക്ക് അടിക്കുക, എന്നിട്ട് നോക്കുക, എന്നിട്ട് ചെയ്യുക. അപ്പോൾ ഇത് കഴിഞ്ഞ് ഇത് ഞാൻ കാണിക്കാഞ്ഞത് റിപ്പീറ്റേഷൻ വേണ്ടല്ലോ വിചാരിച്ചിട്ടാണ്. പിന്നെ ഞാൻ 7.6 സെൻറ്റിമീറ്ററിൽ ഒരു സ്ക്വയർ പേപ്പർ പാക്കിൽ നിന്ന് കട്ട് ചെയ്തിട്ടുണ്ട് ഇവിടെ സ്റ്റിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. നമുക്കിനി ഈ ബോക്സിൻ്റെ ടോപ്പ് ഭാഗമാണ് ഡെക്കറേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കത് സ്റ്റാർട്ട് ചെയ്യാം. സോ ഏകദേശം ഒരു 7.6 സെൻറ്റിമീറ്റർ ലെങ്ത്തും അതുമാതിരി 2.2 സെൻറ്റിമീറ്റർ വെടുത്തുള്ള ഒരു റെക്റ്റാങ്കിളാണ് ഞാൻ പേപ്പർ പാക്കിൽ നിന്ന് കട്ട് ചെയ്തിട്ട് ഇവിടെ സ്റ്റിക്ക് ചെയ്യുന്നത്. 7.6 സെൻറ്റിമീറ്ററിലാണ് നമ്മളിപ്പോൾ ഈ സ്ക്വയർ കട്ട് ചെയ്തെടുത്തിട്ട് സ്റ്റിക്ക് ചെയ്യുന്നത് കേട്ടോ. നമ്മളിങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമുക്കൊരു ഐഡിയാസ് വരിക. അതുപോലെ എനിക്കൊരു ഐഡിയ വന്ന് അതാണ് ഇപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത്. എനിക്ക് ആ എഡ്ജിലൊക്കെ ഒന്ന് ജസ്റ്റ് വേവ്സ് വരുത്തണം എന്നുണ്ടായിരുന്നു. ബോർഡർ വരച്ച് വേറെ ഒന്നും കൊണ്ടല്ല, അതിൻ്റെ താഴേക്ക് പോകണ്ടല്ലോ വിചാരിച്ചിട്ടാണ്. ആക്ച്വലി അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് വരച്ചെന്നുള്ളൂ. അപ്പോൾ ഇതുപോലെ ഞാൻ ഇതിൻ്റെ 4 സൈഡിലും ചെയ്യാൻ പോവാണ്. ഓക്കെ, എല്ലായിടത്തും ചെയ്ത് കഴിഞ്ഞ് അപ്പം ഞാൻ ആ ബോർഡറിൽ വരച്ച വരക്ക് റബ്ബ് ചെയ്യാണ്. ഇനി നമ്മളിതാണ് ഡെക്കറേറ്റ് ചെയ്യാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാൻ 11.6 സെൻറ്റിമീറ്ററിൽ ഒരു സ്ക്വയർ കട്ട് ചെയ്ത് അത് സ്റ്റിക്ക് ചെയ്യും. അതുമാതിരി തന്നെ ട്രയാങ്കിൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് 11.6 സെൻറ്റിമീറ്ററിലെ ലെങ്ത്തും 2.2 സെൻറ്റിമീറ്ററിലെ വിഡ്ത്തിലുമാണ് ഞാൻ 4 എണ്ണം ഇവിടെ കട്ട് ചെയ്തിട്ടുള്ളത്. ഇതിങ്ങനെ കട്ട് ചെയ്ത് ഒട്ടിക്കണം തന്നെയല്ല, വേണമെങ്കിൽ നമുക്ക് പേപ്പർ പാക്ക് തന്നെ യൂസ് ചെയ്തിട്ട് അതിൻ്റെ ടോപ്പ് ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ കഴിഞ്ഞ വീഡിയോ കണ്ടതാണ് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത്. ആ സെയിം മെത്തേഡ് യൂസ് ചെയ്തിട്ട് ഉണ്ടാക്കിയാലും മതി. ഞാനിതിൻ്റെ താഴെ ഡിസൈൻ പേപ്പർ ഒട്ടിക്കുന്നില്ല, കാരണം ഞാൻ ഓൾറെഡി A3യുടെ കാർഡ് സ്റ്റോക്കാണ് യൂസ് ചെയ്യുന്നത്. അതും ബേബി പിങ്ക് കളറ്. അപ്പോൾ ഭയങ്കര ക്യൂട്ടാണ്. ഇപ്പോൾ നിങ്ങൾ ചാർട്ട് പേപ്പറൊക്കെ യൂസ് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡിസൈൻ പേപ്പർ ഒട്ടിക്കുക, കാരണം കുറച്ചും കൂടെ കട്ട് ചെയ്തിട്ട് തോന്നും.
ഈ ത്രെഡ് എല്ലാ ക്രാഫ്റ്റ് ഷോപ്പിലും അതേമാതിരി തന്നെ ഓൺലൈൻ ക്രാഫ്റ്റ് സ്റ്റോറുകളിലും അവൈലബിൾ ആണ്. ഡെക്കറേഷൻ പാർട്ട് 1 എന്തായാലും കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ അവിടെ ഒരു ഫ്ലവറും കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കുറച്ചും കൂടെ ഭംഗി ചെയ്യാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. താങ്ക്